നെക്സ്റ്റ് വൺ ആണ് റിസർച്ചിന്റെ ഫീച്ചേഴ്സ്. ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഒരു 4-5 ഫീച്ചേഴ്സ് ഞാൻ പറയാം. ഫസ്റ്റ് വൺ, റിസർച്ച് മീൻസ് ദ ഡിസ്കവറി ഓഫ് ന്യൂ നോളജ്. പുതിയ നോളജ് കണ്ടെത്തലാണ് റിസർച്ച്. സെക്കൻഡ് വൺ, റിസർച്ച് ഈസ് എസെൻഷ്യലി ആൻ ഇൻവെസ്റ്റിഗേഷൻ. ഒരു ഇൻവെസ്റ്റിഗേഷൻ ആണ് റിസർച്ച്. തേർഡ് വൺ, റിസർച്ച് ഈസ് റിലേറ്റഡ് വിത്ത് സൊല്യൂഷൻ ഓഫ് എ പ്രോബ്ലം. ഒരു പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ ആണ് റിസർച്ച്. ടു കളക്ട് the data is used for a new purpose. ഒരു പുതിയ purpose വേണ്ടിയിട്ട് ഡാറ്റ കളക്ട് ചെയ്യലാണ്. Then next one, it should be carefully recorded and reported. പ്രോപ്പർ ആയിട്ട് റെക്കോർഡ് ചെയ്യുക, റിപ്പോർട്ട് ചെയ്യണം. Then last one, patience is required for conducting research. ഒരു റിസർച്ച് നടത്തുന്ന സമയത്ത് പേഷ്യൻസ് അല്ലെങ്കിൽ ക്ഷമ എന്ന് പറയുന്നത് നിർബന്ധമായിട്ടും വേണ്ട കാര്യമാണ്. അപ്പൊ ഇതൊക്കെയാണ് റിസർച്ചിനകത്ത് വരുന്നത്. Then next ടോപ്പിക് ആണ് ബിസിനസ് റിസർച്ച്. അപ്പൊ ഇത്രയും നേരം റിസർച്ച് എന്താണ്, അതിന്റെ ഫീച്ചേഴ്സ് ആണ് നമ്മൾ പറഞ്ഞത്. ഇനിയാണ് നമ്മുടെ ടോപ്പിക് ആയിട്ടുള്ള ബിസിനസ് റിസർച്ച് പറയുന്നത്. അപ്പൊ നമുക്ക് റിസർച്ച് എന്താണെന്നുള്ളത് മനസ്സിലായല്ലോ. അത് ബിസിനസ്സിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അത് എന്തായി, ബിസിനസ് റിസർച്ച് ആയി. അപ്പൊ റിസർച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിസർച്ച് ഈസ് എ വൈൽഡ് ഫീൽഡ് ആൻഡ് ഹാസ് മെനി ബ്രാഞ്ചസ് ലൈക്ക് അഗ്രികൾച്ചർ റിസർച്ച്, മെഡിക്കൽ റിസർച്ച് ആൻഡ് സൈക്കോളജിക്കൽ റിസർച്ച്. Likewise, business research is an important subsector of research and covers market research. So, business research is any type of research used to identify investment opportunities or start a business or supporting succeeding improvement for or also for the purpose. Business research is any type of research used to identify investment opportunities or start of a business or succeeding improvement. For this purpose, we want to know our target customers and market competition. അപ്പോൾ എന്താണ് ബിസിനസ് റിസർച്ച് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ബിസിനസ് റിസർച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിസർച്ചിന് ഒരുപാട് മേഖലകൾ വരുന്നുണ്ട്. ഇപ്പൊ അഗ്രികൾച്ചർ ആയാലും ഒരുപാട് ഫീൽഡ്, ഇപ്പൊ ഇൻഡസ്ട്രീസിൽ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് റിസർച്ചേഴ്സ് വരുന്നുണ്ട്. പക്ഷെ ഇതുപോലത്തെ നമ്മളിപ്പോൾ പഠിക്കുന്നത് ബിസിനസ്സിലെ റിസർച്ച് ആണ് പഠിക്കുന്നത്. അപ്പൊ ബിസിനസ്സിലെ റിസർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണ് ആവശ്യം വരിക? നമ്മൾ പുതുതായിട്ട് ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ, അതല്ലെങ്കിൽ നമ്മൾ പുതുതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത്, ഇപ്പൊ നമ്മൾ ഉള്ള ബിസിനസ്സിൽ തന്നെ പുതിയൊരു പ്രോഡക്റ്റ് കൊണ്ടുവരികയാണ്, അല്ലെങ്കിൽ ഉള്ള ബിസിനസ് ഒന്നും കൂടി ഇൻക്രീസ് ചെയ്യാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ പുതിയ സ്ഥാപനങ്ങൾ പല ഏരിയകളിലായിട്ട് തുടങ്ങാൻ തീരുമാനിച്ചു. ഇത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഡിസിഷൻ കറക്റ്റ് ആണോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ റിസർച്ച് നടത്തണം. ഇങ്ങനെ റിസർച്ച് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ്, ഒരു പരിധി വരേക്കും നമ്മുടെ ഫെയിലിയർ ഒഴിവാക്കാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ പ്രോഡക്റ്റിന് എത്ര കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്കറിയണ്ടേ. അപ്പൊ കസ്റ്റമേഴ്സ് ഉണ്ടോ, ഇത് നീഡ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണോ, അല്ലെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് വേസ്റ്റ് ആവുമോ, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പ്രൊഡക്ടിവിറ്റി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ, അതായത് പ്രൊഡക്റ്റ് ഉണ്ടാക്കാനുള്ള റോ മെറ്റീരിയൽസ് അവൈലബിൾ ആണോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ സ്റ്റഡി നടത്തലാണ് നമ്മൾ പ്രധാനമായിട്ടും ബിസിനസ് റിസർച്ചിനകത്ത് ചെയ്യുന്നത്. അപ്പം ഈ ബിസിനസ് റിസർച്ചിന്റെ ബേസിക് ആയിട്ടുള്ള ഇൻട്രൊഡക്ഷൻ പാർട്ടാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ നെക്സ്റ്റ് എടുക്കുന്നത് എന്താണ് ബിസിനസ് റിസർച്ചിന്റെ ഡെഫിനിഷൻ എന്നാണ് എടുക്കുന്നത്. അക്കോർഡിംഗ് ടു MC Daniel and Gates. MC Daniel and Gatesന്റെ ഡെഫിനിഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് റിസർച്ച് ഈസ് ദ പ്ലാനിങ്, കളക്ഷൻ ആൻഡ് അനാലിസിസ് ഓഫ് ഡാറ്റ റെലവെന്റ് ടു ബിസിനസ് ഡിസിഷൻ മേക്കിംഗ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഓഫ് ദ റിസൾട്ട് ഓഫ് ദിസ് അനാലിസിസ് ഓഫ് മാനേജ്മെന്റ്. നമ്മൾ എന്ത് ചെയ്യണം? പ്ലാൻ ചെയ്യുന്നു, കളക്ട് ചെയ്യുന്നു, അനലൈസ് ചെയ്യുന്നു ഡാറ്റാസ്. ഇതൊക്കെ എന്ത് ചെയ്യുന്നു? ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നു. അതിനുശേഷം ഇതിന്റെ റിസൾട്ട് മാനേജ്മെന്റുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. അതാണ് മിസ്റ്റർ ഡാനിയൽ ആൻഡ് ഗേറ്റ്സിന്റെ ഒരു ഡെഫിനിഷൻ. രണ്ടാമത്തെ ഒരു ഡെഫിനിഷൻ, ഇൻ ദ വേർഡ്സ് ഓഫ് സിഗ്മുണ്ട്, ബിസിനസ് റിസർച്ച് ഈസ് ദ മാനേജ്മെന്റ് ടൂൾ ദാറ്റ് കമ്പനീസ് യൂസ് ടു റെഡ്യൂസ് അൺസർട്ടനിറ്റി കുറക്കാൻ വേണ്ടിയിട്ട് മാനേജ്മെന്റ് യൂസ് ചെയ്യുന്ന ടൂളാണ് ഈ പറയുന്ന റിസർച്ച്. അതുപോലെ തന്നെ ഇറ്റ് ഈസ് ദ മാനേജേഴ്സ് സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ അബൌട്ട് ഓർഗനൈസേഷണൽ ആൻഡ് എൻവിറോൺമെന്റൽ കണ്ടീഷൻസ്. ഓർഗനൈസേഷന്റെയും എൻവിറോൺമെന്റൽ കണ്ടീഷനെ കുറിച്ചിട്ട് മാനേജേഴ്സിന് അറിയാനുള്ള ഒരു സോഴ്സ് കൂടിയാണ് ഈ പറയുന്ന റിസർച്ച്. ആൻഡ് കവേഴ്സ് ടോപ്പിക് റേഞ്ചിങ് ഫ്രം ലോങ് റേഞ്ച് പ്ലാനിങ് ടു ദ മോസ്റ്റ് എംഫറിക്കൽ ടാക്ടിക്കൽ ഡിസിഷൻസ്. എല്ലാം ലോങ് റേഞ്ച് ആയിട്ട് ഒരുവിധം കാര്യങ്ങളെല്ലാം ഓൾമോസ്റ്റ് 80% കാര്യങ്ങളും ഈ ഒരു റിസർച്ചിനകത്ത് വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ബിസിനസ് റിസർച്ചിന്റെ സിഗ്മുണ്ടിന്റെ ഡെഫിനിഷൻ. 2 ഡെഫിനിഷൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്.